വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാൻ ഇവിടെ പറയുന്നത് 6ാം ക്ലാസ്സിലെ ഇംഗ്ലീഷിലെ യൂണിറ്റ് 1 റെയിൻ ഓഫ് ലവ്. ലുക്ക് ദിസ് പിക്ചർ. ദിസ് ഈസ് രാജാസ് ഫാമിലി. ആരൊക്കെയുണ്ട് ഇതിൽ? രാജയുടെ ഫാമിലിയാണിത്. ഈ ചിത്രത്തിൽ ആരൊക്കെയുണ്ട്? ഇത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. ഗ്രാൻഡ് ഫാദർ മുത്തശ്ശൻ, ഗ്രാൻഡ് മദർ മുത്തശ്ശി, അങ്കിൾ രാജ. ഇനി നമുക്ക് ടെക്സ്റ്റിലെ അടുത്ത ഭാഗം നോക്കാം. മൈ ഹോം. നമുക്ക് തുടങ്ങാം. മൈ ഹോം. എവരിബഡി കാൾ മീ രാജ. It is not my real name, but I like it being called Raja. I lived with my grandfather and grandmother. They were my guardians. My mother died when I was young one. My father left me with my grandparents who brought me up. I lived with my grandfather and grandmother. ഞാൻ താമസിക്കുന്നത് മുത്തശ്ശിയുടെയും കൂടെയാണ്. They were my guardians. അവരാണ് എന്റെ രക്ഷിതാക്കൾ. My mother died when I was young. എന്റെ ചെറുപ്പത്തിലെ എന്റെ അമ്മ മരിച്ചുപോയി. My father left me with my grandparents. അച്ഛൻ മുത്തശ്ശന്റെ കൂടെ നിർത്തിയിട്ട് പോയി. Who brought me up? അവരാണ് എന്നെ വളർത്തി വലുതാക്കിയത്. We lived in a large house, but we were a small family. They were grandfather, grandmother, uncle and I. We had many relatives, but they lived in their own houses. Grandfather was a tall, strong man. He always spoke in a loud voice. He knew everyone in the village. People respected him. They came to him for advice and help. We lived in a large house. ഞങ്ങൾ വലിയൊരു വീട്ടിലാണ്. പക്ഷേ we were a small family. They were grandfather, grandmother, uncle and I. അവിടെ മുത്തശ്ശനും മുത്തശ്ശിയും അങ്കിളും ഞാനുമാണുള്ളത്. We had many relatives. അവർക്കെല്ലാവർക്കും ഒരുപാട് ബന്ധുക്കൾ ഉണ്ടായിരുന്നു. But they lived in their own house. പക്ഷെ അവരെല്ലാം അവരുടെ സ്വന്തം വീടുകളിലാണ്. Grandfather was a tall, strong man. Grandfather പൊക്കം കൂടിയതും സ്ട്രോങ് മാനുമാണ്. He always spoke in a loud voice. എപ്പോഴും ഉറക്കെ സംസാരിക്കുന്നു. He knew everyone in the village. ആ ഗ്രാമത്തിലെ എല്ലാ ആൾക്കാർക്കും എന്റെ മുത്തശ്ശനെ അറിയാം. People respected him. ആളുകൾ മുത്തശ്ശനെ ബഹുമാനിച്ചിരുന്നു. They came to him for advice and help. അവരൊക്കെ ഓരോ സഹായത്തിനും ഉപദേശത്തിനൊക്കെ ആരുടെ അടുത്താ വരിക? രാജയുടെ മുത്തശ്ശന്റെ അടുത്ത്. Grandmother was kind and gentle. She took good care of me. She would follow me like a shadow, saying, "Drink this milk, or eat your food, or have your bath, or go to bed." I did not like this, but still I loved her very much. My uncle was young and Grandmother was kind and gentle. മുത്തശ്ശി ദയയുള്ളവളാണ്. She took good care of me. അവരെന്നെ നല്ലതുപോലെ നോക്കുന്നു. She would follow me like a shadow, saying. അവരെപ്പോഴും എന്റെ പുറവെ നിഴല് പോലെ കാണും. എന്നിട്ട് പറയും, വെറുതെ അല്ല, drink this milk, പാല് കുടിക്ക്, eat your food, ഭക്ഷണം കഴിക്ക്, have your bath, പോയി കുളിക്ക്, go to bed, പോയി കിടന്നുറങ്ങ്. I did not like this. ഇതെനിക്ക് ഇഷ്ടമല്ല. But still I loved her very much. പക്ഷെ എനിക്ക് അവരോട് ഭയങ്കര സ്നേഹമാണ്. ഇനി അടുത്ത അങ്കിളിനെ കുറിച്ചാണ് പറയുന്നത്. My uncle was young and very clever. എന്റെ അങ്കിള് ചെറുപ്പക്കാരനും ബുദ്ധിശാലിയുമാണ്. He helped grandfather in looking after his fields and garden. അവിടൊക്കെ ഒരുപാട് പൂന്തോട്ടങ്ങളും
പിന്നെ വയലുകളും ഉണ്ട്. അപ്പൊ വയലിലും അവിടെയൊക്കെ മുത്തശ്ശനെ അങ്കിള് സഹായിക്കും. പീപ്പിൾ ലൈക്ക് ആളുകൾക്ക് ഇഷ്ടമായിരുന്നു അങ്കിളിനെ. അതുപോലെ ഐ ടു ലൈക്ക് ഹിം വെരി മച്ച്. അതിനെക്കാട്ടിലും എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. Whenever I was in trouble, ഞാൻ എന്തെങ്കിലും പ്രശ്നത്തിൽ പെട്ടാൽ അങ്കിൾ വുഡ് കം ടു മൈ ഹെൽപ്പ്. അങ്കിൾ ഓടി വരും. എന്തിനാ? അവനെ അതിൽ നിന്ന് സഹായിക്കാൻ. At home, I did not have any friend to play with. Grandfather did not like my going out to play with other children. He believed that I would be spoiled if I do so. Other children did not like to come to our house because they were afraid of grandfather. At home, I did not have any friend to play. എന്റെ കൂടെ കളിക്കാൻ കൂട്ടുകാരില്ലായിരുന്നു. ഗ്രാൻഡ് ഫാദർ ഡിഡ് നോട്ട് ലൈക്ക് മൈ ഗോയിങ് ഔട്ട് ടു പ്ലേ വിത്ത് അതർ ചിൽഡ്രൻ. മുത്തശ്ശന് മറ്റു കുട്ടികളുടെ കൂടെ കളിക്കാൻ തീരെ ഇഷ്ടമല്ലായിരുന്നു. He believed that I would be spoiled if I do so. മറ്റു കുട്ടികളുമായി ചേർന്നാൽ ഞാനും ചീത്തയായി പോകുമെന്ന് വിചാരിച്ചു. Other children did not like to come to our house because they were afraid grandfather. മറ്റു കുട്ടികളൊന്നും എന്റെ വീട്ടിൽ വരാറില്ല, കാരണം എല്ലാവർക്കും മുത്തശ്ശനെ പേടിയായിരുന്നതുകൊണ്ട്. Yet life with grandfather was not dull. I liked my home and the very large garden all around it. There were many trees in the garden, coconut trees, mango trees, and other kind of trees. There were birds, butterflies, and honey bees. There were many tanks with plenty of fish in them. Kingfisher, storks, and other water birds come to the tanks to catch the fish. In a corner of the compound was a grove where trees, shrubs, and creepers grew. Wild jackals, mongoose, wildcats, and wolves lived in the grove. We had many cows, bulls, and buckles. Little calves played and ran about in our garden. I liked to play with the cats and I liked to watch the birds in the garden. I looked for jungles coming out of the groves. I ran after mongoose and I could butterflies and reptiles. അർത്ഥം നോക്കാം. Yet life with grandfather was not life. എന്നാലും മുത്തശ്ശന്റെ കൂടെയുള്ളൊരു ജീവിതം ഒരിക്കലും മടുപ്പല്ല. I liked my home. എനിക്ക് എൻ്റെ വീട് ഭയങ്കര ഇഷ്ടമാണ്. ആൻഡ് ദ വെരി ലാർജ് ഗാർഡൻ ആൾ അറൗണ്ട് ഇറ്റ്. ആ ഒരു വലിയൊരു തോട്ടവും അതിനുള്ള ചുറ്റുമുള്ള പരിസരങ്ങളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. There were many trees in the garden. അവിടെ ഒരുപാട് മരങ്ങളുണ്ട്. കോക്കനട്ട് ട്രീസ്, മാംഗോ ട്രീസ് ആൻഡ് അതർ കൈൻഡ് ഓഫ് ട്രീസ്. തെങ്ങ്, മാവ് അതുപോലെ കുറെ മരങ്ങളുണ്ട്. There were birds, butterflies and honey bees. അവിടെ ധാരാളം പക്ഷികളും പൂമ്പാറ്റകളും തേനീച്ചകളുമുണ്ട്. There were many tanks with plenty of fish in them. അവിടെ ഒരു ടാങ്കിൽ നിറച്ച് മീനുകളുണ്ട്. Kingfisher, storks and other water birds came to the tank to catch the fish. പൊന്മാനെ പോലെയുള്ള പക്ഷികൾ വന്ന് മീനെ കൊത്തിക്കൊണ്ട് പോയിരുന്നു. In a corner of the compound was a grove where trees, shrubs and creepers grew. അവിടെ ഒരു മൂലയോട് ചേർന്ന് ഒരു ചെറിയൊരു കാടുണ്ട്. ആ ചെറിയ മരത്തിൽ കുറ്റിക്കാടും ഒക്കെയുണ്ട്. കുറ്റിക്കാട് അങ്ങനെയുള്ള മരവും എല്ലാം ഉണ്ട്. Jackals, mongoose, wildcats and owls lived in the grove. എന്താ, കുറുക്കനുണ്ട്, കീരിയുണ്ട്, കാട്ടുപൂച്ച, മൂങ്ങയുണ്ട്, എന്തുവാണ്, കൗ,
സോറി, ജാക്കിൾസ് എന്താ കുറുക്കൻ, വൈൽഡ് കാറ്റ്സ് കാട്ടുപൂച്ച, മംഗൂസ് കീരി. We had many cows, bulls and bullocks. ഞങ്ങൾക്ക് ഒരുപാട് പശുക്കളും കാളകളും ഉണ്ടായിരുന്നു. അതിൽ ലിറ്റിൽ കൗസ് പ്ലേഡ് ആൻഡ് റൺ അബൌട്ട് ഇൻ അവർ ഗാർഡൻ. അതിൽ ചില പശുവിന്റെയും കാളയുടെയും കുട്ടികൾ അവിടെ ഓടി കളിക്കുമായിരുന്നു. I like to play with the cows and like to watch the birds in the garden. അവിടെ അവരുടെ കൂടെ കളിക്കാന് വളരെ ഇഷ്ടമാണ്. പക്ഷികളെ നിരീക്ഷിക്കാനും എനിക്ക് ഇഷ്ടമാണ്. I looked for jackals coming out of the groves. അവിടെ നിന്ന് കുരക്കൻ വരുന്നുണ്ടോ എന്ന് നോക്കാറുണ്ട് ഞാൻ. I ran after mongoose and I caught butterflies and reptiles. ഞാൻ കീരിയുടെ കൂടെയും പൂമ്പാറ്റയുടെ കൂടെയൊക്കെ പോകാറുണ്ട്. I caught butterflies and reptiles. Making a shower. It was an evening after a heavy rain. Grandfather was picking flowers from the jasmine bush under the sandalwood tree. The leaves of the tree were full of raindrops. I knew I could make rain if I shook the tree and grandfather, and I would get a good shower. I liked bathing in a rain, but he might not like it. But I would be great fun. Making a shower, ഇതിന്റെ അർത്ഥം നമുക്ക് നോക്കാം. It was an evening after a heavy rain. ഭയങ്കരമായി മഴ പെയ്ത ഒരു വൈകുന്നേരം. Grandfather was picking flowers from the jasmine bush under the sandalwood tree. മുത്തശ്ശൻ മുല്ലച്ചെടിയിൽ നിന്ന് മുല്ലപ്പൂക്കൾ പറിക്കുകയാണ്. മുല്ല നിൽക്കുന്നത് ചന്ദനമരത്തിന്റെ താഴെയാണ്. The leaves of the tree were full of raindrops. മഴ പെയ്ത് കഴിയുമ്പോ മരത്തിന്റെ ഇലകളിൽ മഴത്തുള്ളികൾ കാണും. I knew I could make rain if I shook the tree and grandfather and I would get a good shower. എനിക്ക് എന്തറിയാം, ഞാൻ ആ മരം പിടിച്ചു കുലുക്കിയാൽ വെള്ളം താഴേക്ക് വീഴും. മുത്തശ്ശന് മരത്തിന്റെ മൂട്ടിൽ നിൽക്കുകയാണല്ലോ, അപ്പൊ ഞാനത് പിടിച്ച് കുലുക്കി മുത്തശ്ശന്റെയും എന്റെയും ദേഹത്ത് ഷവർ പോലെ മഴത്തുള്ളികൾ വീണോണ്ടിരിക്കുമല്ലേ. I liked bathing in the rain. അപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടം മഴവെള്ളം ആയിട്ട് കുളിക്കാൻ. But she might not like it. പക്ഷേ മുത്തശ്ശൻ എന്ത് പറയും, മുത്തശ്ശന് ഇഷ്ടമാകുമോ? But I would be great fun. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് അതൊരു നല്ലൊരു രസകരമായ ഒരു തമാശയായിരിക്കുമെന്ന്. So I quickly went near the sandalwood tree and shook it with all my strength. There was a heavy shower and both grandfather and I were shocked. I love it, but grandfather did not. He turned to me with an angry look. He was sure he could catch me and beat me. So I ran. He ran after me. I ran fast, but he ran faster. He had almost caught me when he stumbled and fell. I ran away to the. So I quickly went near the sandalwood tree and shook it with all my strength. ഞാൻ പതുക്കെ ചന്ദനമരത്തിന്റെ അടുത്ത് പോയി എന്റെ എല്ലാ ശക്തി ഉപയോഗിച്ച് ഞാനത് പിടിച്ചു കുലുക്കി. അപ്പൊ എന്ത് സംഭവിച്ചു? There were a heavy shower and both grandfather and I were shocked. ഭയങ്കര മഴ പെയ്തു. മരത്തിന്റെ ഇലകളെല്ലാം തുള്ളികള് കൂടി എല്ലാം കൂടെ താഴേക്ക് വീണപ്പോൾ ഭയങ്കര ഷവർ ഉണ്ടായി. എനിക്കിഷ്ടമായി. എങ്ങനെ പറയുന്നത്? I love it. എനിക്കിഷ്ടമായി. പക്ഷേ but grandfather did not. He turned to me with an angry look. പക്ഷെ മുത്തശ്ശന് ഇഷ്ടമായില്ല.
ദേഷിച്ച് നോക്കി എൻ്റെ അടുത്തേക്ക് വന്നു. I was sure he could catch me and beat me. എനിക്ക് ഉറപ്പായിരുന്നു എന്നെ പിടിച്ചിട്ട് അടിക്കുമെന്ന്. So I ran. ഞാൻ ഓടി. He ran after me. എന്റെ പുറകിലോടി. I ran fast. ഞാൻ ഇച്ചിരി കൂടെ സ്പീഡ് കൂട്ടി. But he ran fast. പക്ഷേ മുത്തശ്ശൻ പിന്നെയും സ്പീഡ് കൂട്ടി. He had almost caught me when I stumbled and fell. എന്നെ പിടിക്കാൻ എത്തിയപ്പോൾ മുത്തശ്ശൻ എന്തായി? കാല് തെറ്റി വീണു. Grandmother was waiting for me. When I did not turn up, she looked for me everywhere in the house. Then she came out and called aloud for me. Thinking that I was somewhere in the garden. She did not get any answer. She went to grandfather and asked him where I was. You look for him in the house. Grandfather said he is hiding somewhere. He is not in the house. Grandmother said I looked for him everywhere. Grandmother was waiting for me. മുത്തശ്ശി എന്നെ നോക്കി നിൽക്കുവാണ്. When I did not turn up, she looked for me everywhere in the house. എന്നെ കാണാതായപ്പോൾ വീട് മുഴുവനും നോക്കി. Then she came out and called aloud for me. മുത്തശ്ശി വെളിയിൽ വന്ന് നിന്ന് ഉറക്കെ വിളിച്ചു. Thinking that I was somewhere in the garden. മുത്തശ്ശി വിചാരിച്ചത് ഞാൻ ഗാർഡനിൽ എവിടെയെങ്കിലും കാണുമെന്ന് കരുതി. എന്നിട്ട് ആ ദിശയിലോട്ട് ഉറക്കെ വിളിച്ചു. പക്ഷെ ആൻസർ കിട്ടിയില്ല. സംവേർ കാരണം അവൻ അവിടെ അല്ല. She did not get any answer. Then she went to grandfather and asked him where I was. മുത്തശ്ശി അടുത്ത് ചെന്ന് മുത്തശ്ശനോട് ചോദിച്ചെന്താ എന്താ ഞാൻ എവിടെ എന്ന് ചോദിച്ചു. You look for him in the house. നീ അവൻ വീടിന്റെ അകത്ത് കാണും. നോക്കിയോ? അവിടെ ഉണ്ടോ? ഇല്ല. ഗ്രാൻഡ്ഫാദർ സെഡ്. ആര് പറഞ്ഞു? മുത്തശ്ശൻ പറഞ്ഞു. He is hiding somewhere. അവൻ ഒളിച്ചിരിക്കുകയാണ്. He is not in the house. ആ വീട്ടിൽ എങ്ങും ഇല്ല. Grandmother said I looked for him everywhere. വീട്ടിൽ എങ്ങും ഇല്ല. ഞാൻ അവനെ എല്ലായിടത്തും നോക്കി. താങ്ക് യു. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത ദ ന്യൂസ് സ്പ്രെഡ്സ് അതുമായി അടുത്ത ദിവസം അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ട് നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സബ്സ്ക്രൈബറിന്റെ അടുത്ത് ഒരു ബെല്ലൈൻ ബട്ടൺ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ അയക്കുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്.